എവ്രിവൺ, ലേൺ സിമാറ്റിക്സിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേരള PSCയുടെ ഡയറി ഫാം ഇൻസ്ട്രക്ടർ എന്ന് പറഞ്ഞ പോസ്റ്റിൽ സിലബസിൽ വരുന്ന കെമിസ്ട്രിയിലെ ആൽക്കഹോൾസ് ആൻഡ് ഫിനോൾസ് എന്ന് പറഞ്ഞ ടോപ്പിക്കിൽ വരുന്ന ഒരു ചെറിയൊരു പോർഷനാണ് സം കമേഴ്ഷ്യലി ഇമ്പോർട്ടന്റ് ആൽക്കഹോൾസ്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കിടക്കാം. കമേഴ്ഷ്യലി ഇമ്പോർട്ടന്റ് ആൽക്കഹോൾസിൽ നമുക്ക് മെയിൻ ആയിട്ട് വരുന്നത് മെത്തനോളും എത്തനോളുമാണ്. അപ്പൊ നമ്മൾ ഈ രണ്ട് ആൽക്കഹോൾസിന്റെ കുറച്ച് പ്രോപ്പർട്ടീസും അവരുടെ പ്രിപ്പറേഷനും യൂസസുമാണ് പഠിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ആദ്യം മെത്തനോളിന്റെ നോക്കാം. മെത്തനോൾ എന്ന് പറഞ്ഞാൽ കെമിക്കൽ ഫോർമുല പഠിക്കുക, CH3OH, ഒരു കാർബൺ അടങ്ങുന്ന ഒരു ആൽക്കഹോൾ ആണ് മെത്തനോൾ. മെത്തനോളിന്റെ മറ്റൊരു പേരാണ് വുഡ് സ്പിരിറ്റ്. എന്തായാലും പഠിച്ചു വെക്കുക, വുഡ് സ്പിരിറ്റ് മെത്തനോൾ ആണ്. വുഡ് സ്പിരിറ്റ് മെത്തനോൾ ഒരു കളർലെസ് ലിക്വിഡ് ആണ്. അതിന്റെ ബോയിലിംഗ് പോയിന്റ്, ഡെൻസിറ്റി എല്ലാം കാണാതെ പഠിച്ചു വെക്കുക. ബോയിലിംഗ് പോയിന്റ് 64.96 ഡിഗ്രി സെൽഷ്യസ്. അതേപോലെ വോളറ്റൈൽ ആണ്, ഫ്ലെയിമബിൾ ആണ്. സോളിഡിഫൈ ചെയ്യുന്നത് -93.9 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഡെൻസിറ്റി 729 കിലോഗ്രാം പെർ മീറ്റർ ക്യൂബ്. ഈ വാല്യൂസ് ഒക്കെ ഓർത്തു വെക്കുക. മെത്തനോളിന്റെ ബോയിലിംഗ് പോയിന്റ്, അതേപോലെ ഡെൻസിറ്റി ഒക്കെ ഓർത്തു വെക്കുക. അതേപോലെ പ്രോപ്പർട്ടീസ് ഓർത്തു വെക്കുക. പിന്നെ മെത്തനോൾ ഒരു ആൽക്കഹോൾ ആണല്ലോ, അപ്പോൾ അതൊരു പോളാർ സോൾവെന്റ് ആണ്. അതുകൊണ്ട് തന്നെ വാട്ടറുമായിട്ട് മിസിബിൾ ആണ്. ഓക്കെ, ഇറ്റ് ഈസ് എ ഹൈലി പോയിസണസ് ആൻഡ് മെത്തനോള് നമ്മുടെ ശരീരത്തിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ, ചെറിയ ക്വാണ്ടിറ്റിയിൽ പോലും ചെന്ന് കഴിഞ്ഞാൽ ഇറ്റ് ക്യാൻ കോസ് ബ്ലൈൻഡ്നെസ് ആൻഡ് ലാർജ് ക്വാണ്ടിറ്റീസ് ക്യാൻ ഈവൻ ലെഡ് ടു ഡെത്ത്. അപ്പം മെത്തനോൾ നമുക്ക് പോയിസണസ് ആയിട്ടുള്ള ഒരു ലിക്വിഡ് ആണ്. അതിനെ ഇൻജസ്റ്റ് ചെയ്ത് നമ്മുടെ ശരീരത്തിനകത്തേക്ക് ചെല്ലുമ്പോൾ അത് നമ്മുടെ കാഴ്ചശക്തിയെ നശിപ്പിക്കുന്നു. അതേപോലെ തന്നെ ഹൈ ഡോസിലാണ് മെത്തനോൾ നമ്മൾ ഇൻജസ്റ്റ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ മരണത്തിന് വരെ അത് കാരണമാവാൻ സാധ്യതയുണ്ട്. അതേപോലെ മെത്തനോളിന്റെ യൂസസ് ആണ്, ഫ്യൂവൽ ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്, എനർജി കാരിയർ ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്, ആന്റി ഫ്രീസിൽ യൂസ് ചെയ്യുന്നുണ്ട്. അതേപോലെ വേസ്റ്റ് വാട്ടർ ട്രീറ്റ്മെന്റിനും മെത്തനോളിനെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മെത്തനോളിന്റെ പ്രോപ്പർട്ടീസ് ഓർത്തു വെക്കുക. അടുത്ത നമുക്ക് മെത്തനോളിന്റെ പ്രിപ്പറേഷൻ നോക്കാം. മെത്തനോൾ മെയിൻ ആയിട്ട് രണ്ട് രീതിയിലാണ് നമുക്ക് പ്രിപ്പറേഷൻ പഠിക്കാനുള്ളത്. ആദ്യത്തെ വാട്ടർ ഗ്യാസ് അഥവാ സിൻ ഗ്യാസിൽ നിന്നും. ഇത് ഓർത്തു വെക്കുക. വാട്ടർ ഗ്യാസ് അഥവാ സിൻ ഗ്യാസ് അഥവാ നമ്മൾ സിന്തസിസ് ഗ്യാസ് എന്നൊക്കെ പറയും. വാട്ടർ ഗ്യാസ് എന്ന് പറയുന്നത് കാർബൺ മോണോക്സൈഡിന്റെയും ഹൈഡ്രജന്റെയും ഒരു മിക്സ്ചർ ആണ്, ഓർത്ത് വെക്കുക. അപ്പൊ വാട്ടർ ഗ്യാസിൽ നിന്നും നമുക്ക് മെത്തനോളിനെ പ്രിപ്പയർ ചെയ്യാം. ഇക്വേഷൻ ഓർത്ത് വെക്കുക, CO+2H2 ഗിവിൻ CH3OH. ഈ ഒരു റിയാക്ഷന് നമ്മൾ ഒരു കാറ്റലിസ്റ്റിന്റെ പ്രസൻസിലാണ് ചെയ്യുന്നത്. ക്രോമിയം ഓക്സൈഡും സിങ്ക് ഓക്സൈഡും, ഇതാണ് കാറ്റലിസ്റ്റ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. കാറ്റലിസ്റ്റ് പഠിച്ചു വെക്കുക. മെത്തനോളിന്റെ പ്രിപ്പറേഷനിൽ നമ്മൾ യൂസ് ചെയ്യുന്ന കാറ്റലിസ്റ്റ് ആണ് സിങ്ക് ഓക്സൈഡ് ആൻഡ് ക്രോമിയം ഓക്സൈഡ്. അതേപോലെ കണ്ടീഷൻസും ഓർത്ത് വെക്കണം. 200 to 300 atm പ്രഷറിൽ 573 to 673 കെൽവിൻ ടെമ്പറേച്ചറിലാണ് ഈ റിയാക്ഷൻ നടക്കുന്നത്. അപ്പോൾ കാറ്റലിസ്റ്റും ടെമ്പറേച്ചറും പ്രഷറും ഓർത്ത് വെക്കുക. അതേപോലെ വാട്ടർ ഗ്യാസിൽ നിന്നാണ് നമ്മൾ മെത്തനോൾ പ്രിപ്പയർ ചെയ്യുന്നതെന്ന് ഓർത്ത് വെക്കുക. രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് ഡിസ്ട്രക്റ്റീവ് ഡിസ്റ്റിലേഷൻ വഴി. അതൊരു മെത്തേഡ് എന്ന് പറയാൻ പറ്റില്ല. മെത്തനോളിനെ നമുക്ക് ഡിസ്ട്രക്റ്റീവ് ഡിസ്റ്റിലേഷൻ വഴിയും പ്രിപ്പയർ ചെയ്യാനായിട്ട് സാധിക്കും. വുഡിന്റെ അതിൽ നിന്ന് മെത്തനോൾ കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു വാക്ക് മെൻഷൻ ചെയ്തിട്ടുള്ളത്. പിന്നെ മീഥേനിൽ നിന്നും, അതായത് നാച്ചുറൽ ഗ്യാസിൽ നിന്നും മെത്തനോൾ പ്രിപ്പയർ ചെയ്യാം. അതിനും നമുക്കൊരു കാറ്റലിസ്റ്റ് വേണം. കോപ്പർ ആണ് അവിടെ കാറ്റലിസ്റ്റ് ആയിട്ട് വരുന്നത്. അതേപോലെ കണ്ടീഷൻസ് ഓർക്കാം. 250 ഡിഗ്രി സെൽഷ്യസ് ആൻഡ് 100 atm പ്രഷർ. ഓക്കെ, 250 ഡിഗ്രി സെൽഷ്യസിൽ 100 atm പ്രഷറിൽ കോപ്പറിന്റെ പ്രസൻസിൽ മീഥൈനും ഓക്സിജൻ. ഓക്കെ, അപ്പോൾ ഓക്സിജന്റെ പ്രസൻസിൽ നാച്ചുറൽ ഗ്യാസും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് മെത്തനോൾ കിട്ടും. ഈക്വേഷൻസ് ഇതിൽ നമ്മൾ മെയിൻ ആയിട്ട് പഠിക്കേണ്ടത് ഈക്വേഷൻസ് ഓർക്കുക. അതേപോലെ കണ്ടീഷൻസും യൂസ് ചെയ്യുന്ന കാറ്റലിസ്റ്റും മറക്കാതെ പഠിക്കുക. അപ്പൊ മെത്തനോളിന്റെ പ്രിപ്പറേഷനിൽ നമ്മൾ യൂസ് ചെയ്യുന്ന കാറ്റലിസ്റ്റുകൾ ഏതൊക്കെയാണെന്നുള്ളത് ഓർത്ത് പഠിക്കേണ്ടതാണ്. അടുത്ത നമുക്ക് ഇതേപോലെ തന്നെ എത്തനോളിന്റെ പ്രോപ്പർട്ടീസും പ്രിപ്പറേഷനും ഒക്കെ പഠിക്കാം. അപ്പൊ എത്തനോൾ എന്ന് പറയുന്നത് ഈഥൈൽ ആൽക്കഹോൾ ആണ്. രണ്ട് കാർബൺ അടങ്ങുന്ന, അതായത് C2H5OH അല്ലെങ്കിൽ നമുക്ക് CH3CH2OH എന്നൊക്കെ പറയാം. എത്തനോളിന്റെ മറ്റൊരു പേരാണ് ഗ്രെയിൻ ആൽക്കഹോൾ. ഗ്രെയിൻ ആൽക്കഹോൾ എന്ന് പറയുന്നത് എത്തനോൾ ആണ്. വോളറ്റൈൽ, ഫ്ലെയിമബിൾ ആൻഡ് കളർലെസ് ലിക്വിഡ് ആണ് എത്തനോൾ. അതിനൊരു പഞ്ചൻ ടേസ്റ്റ് ഉണ്ട്. ഒരു രുചിക്കുമ്പോൾ നമുക്കൊരു പഞ്ചൻസി വരുന്നുണ്ട്. അതേപോലെ അതിന്റെ ബോയിലിംഗ് പോയിന്റ്, മെൽറ്റിംഗ് പോയിന്റ്, ഡെൻസിറ്റി വാല്യൂസ് കാണാതെ പഠിക്കുക. 351 കെൽവിൻ ബോയിലിംഗ് പോയിന്റ്, -114.1 ഡിഗ്രി സെൽഷ്യസ് മെൽറ്റിംഗ് പോയിന്റ് ആൻഡ് ഡെൻസിറ്റി 789 കിലോഗ്രാം പെർ മീറ്റർ ക്യൂബ്. ഓക്കെ,
കറക്റ്റ് വാല്യൂ നമ്മൾ ബൈ ഹാർട്ട് പഠിക്കുക. ഇനിയിപ്പോൾ നമ്മുടെ ഓപ്ഷൻസിലൊക്കെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ചെറിയ വേരിയേഷൻസ് ഒക്കെ വരാം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് വാല്യൂസ് കാണാതെ പഠിക്കാം. ഇനി എത്തനോളിന്റെ യൂസസ് പറയുകയാണെങ്കിൽ എത്തനോളിനെ ഒരു സെഡറ്റീവ് ആയിട്ട് യൂസ് ചെയ്യാം, ആന്റിസെപ്റ്റിക് ആയിട്ട് യൂസ് ചെയ്യാം, അതേപോലെ സോൾവെന്റ് ആയിട്ട് ലാബിലോ അല്ലെങ്കിൽ ചില പ്രിപ്പറേഷനോ ഒക്കെ സമയത്ത് നമുക്ക് എത്തനോളിന് സോൾവെന്റ് ആയിട്ട് ഉപയോഗിക്കാം. പിന്നെ എത്തനോളിന് ഫ്യൂവൽ ആയിട്ട് ഉപയോഗിക്കാം, ഫ്യൂവൽ സെൽസിലും റോക്കറ്റ് ഫ്യൂവലിലൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ എത്തനോളിന്റെ യൂസസ് പഠിച്ചു വെക്കാം. ഇനി അടുത്ത ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം നമ്മൾ പഠിക്കേണ്ടത് ഡീനാച്ചുറേഷൻ ഓഫ് ആൽക്കഹോൾ എന്താണെന്നാണ്. അത് പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ് കേട്ടോ. അപ്പൊ നമ്മൾ കൊമേഴ്ഷ്യലി എത്തനോൾ ഉപയോഗിക്കുമ്പോൾ അതിനെ അൺഫിറ്റ് ഫോർ ഡ്രിങ്ക്, അതായത് നമ്മൾ കുടിക്കാൻ പാടില്ലല്ലോ. കൊമേഴ്ഷ്യലി നമ്മൾ ഇൻഡസ്ട്രിയിലോ അല്ലെങ്കിൽ ലാബിലോ ഒക്കെ ഉപയോഗിക്കുക, നമ്മൾ കുടിക്കാൻ പാടില്ല. അപ്പൊ അങ്ങനെ അൺഫിറ്റ് ആക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് നമ്മൾ ചില വസ്തുക്കളൊക്കെ ആഡ് ചെയ്യുന്നു. അതായത് കോപ്പർ സൾഫേറ്റോ പിരിഡിനോ മെത്തനോളോ ഒക്കെ ആഡ് ചെയ്യും. അപ്പൊ അങ്ങനെ ആഡ് ചെയ്ത് അതിനെ അൺഫിറ്റ് ആക്കുന്ന ആ ഒരു പ്രോസസ്സിനെ പറയുന്ന പേരാണ് ഡീനാച്ചുറേഷൻ ഓഫ് ആൽക്കഹോൾ. അപ്പൊ ആ 3 കമ്പോണൻസ് എന്തായാലും പഠിച്ചു വെക്കുക. കോപ്പർ സൾഫേറ്റ്, പിരിഡിൻ, പിന്നെ ഇത്തിരി മെത്തനോളും കൂടെ ചിലപ്പോൾ ആഡ് ചെയ്യും കേട്ടോ. അപ്പൊ ഇതൊക്കെ ആഡ് ചെയ്യുമ്പോൾ ചെറിയൊരു രുചി വ്യത്യാസമോ അല്ലെങ്കിൽ ഒരു കളർ വ്യത്യാസമോ ഒക്കെ മണവ്യത്യാസമോ ഒക്കെ അതിൽ വരും. അപ്പൊ നമുക്ക് പെട്ടെന്ന് അത് എന്താ പറയാ കുടിക്കാൻ പാകത്തിന് അല്ലാത്തൊരിതാണെന്ന് തോന്നും. ഓക്കെ, അപ്പൊ അങ്ങനെ ചെയ്യുന്നതാണ് ഡീനാച്ചുറേഷൻ ഓഫ് ആൽക്കഹോൾ. ഓക്കെ, അടുത്ത നമുക്ക് പ്രിപ്പറേഷൻ നോക്കാം. മെയിൻ ആയിട്ട് എത്തനോളിന്റെ പ്രിപ്പറേഷൻ വരുന്നത് ഫെർമെന്റേഷൻ വഴിയാണ്. ഫെർമെന്റേഷൻ ഓഫ് ഷുഗർ, നമ്മുടെ ഫ്രൂട്ട്സ് അല്ലെങ്കിൽ ഷുഗർ കെയിൻ, അതിനൊക്കെ ഫെർമെന്റേഷൻ നടത്തിയിട്ടാണ് നമ്മൾ എത്തനോൾ പ്രിപ്പയർ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ അവിടെ റിയാക്ഷൻ വരുന്നത് എന്താ? ഹൈഡ്രോളിസിസ് ആണ്. അപ്പൊ ഷുഗറിന് ഹൈഡ്രോളിസിസ് നടക്കുന്നു ഇൻ പ്രസൻസ് ഓഫ് ഇൻവെർട്ടൈസ്. എൻസൈംസിന്റെ പേരൊക്കെ ഓർത്തു വെക്കുക. എന്നിട്ട് അതിൽ നിന്ന് ഗ്ലൂക്കോസും ഫ്രക്ടോസും ഉണ്ടാകുന്നു. ഇനി ഈ ഗ്ലൂക്കോസ് ഈ ഉണ്ടാകുന്ന മോണോസാക്കറൈഡ്സ്, ഈ ഗ്ലൂക്കോസിന് വീണ്ടും ഫർദർ റിയാക്ഷൻ സംഭവിക്കുന്നു. ആരുടെ പ്രസൻസിൽ? സൈമേസ് എന്ന് പറയുന്ന എൻസൈമിന്റെ പ്രസൻസിൽ. എന്നിട്ടാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? എത്തനോൾ കിട്ടുന്നത്. ഓക്കെ, ഈ സൈമേസ് എന്ന എൻസൈം ഈസ്റ്റിനകത്താണ് ഉണ്ടാകുക. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഫെർമെന്റേഷന്റെ സമയത്ത് ഈസ്റ്റ് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഫെർമെന്റേഷൻ നടന്നിട്ടാണ് എത്തനോൾ ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പൊ ഫ്രൂട്ട്സ് അല്ലെങ്കിൽ ഷുഗർ കെയിൻ ഒക്കെ ഫെർമെന്റ് ചെയ്തിട്ടാണ് ആൽക്കഹോൾ അല്ലെങ്കിൽ എത്തനോൾ പ്രിപ്പയർ ചെയ്യുന്നത്. നമ്മൾ വൈനൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന, ഗ്രേപ്സ് ഒക്കെ ഉപയോഗിച്ചിട്ട് വൈനൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ആ ഒരു രീതിയിൽ കേട്ടോ. അതാണ് എത്തനോളിന്റെ പ്രിപ്പറേഷൻ വരുന്നത്. അതിനകത്ത് വരുന്ന മെയിൻ ആയിട്ടുള്ള എൻസൈംസിന്റെ പേര് ഓർത്തു വെക്കുക. അതേപോലെ നമ്മൾ ഈസ്റ്റ് ആഡ് ചെയ്യുന്നത് അവിടെ സൈമേസ് എന്ന് പറയുന്ന ഒരു എൻസൈം വേണം. അതിന്റെ പ്രസൻസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈസ്റ്റ് ആഡ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഫെർമെന്റേഷൻ എന്ന് പറയുന്ന ഒരു അനൈറോബിക് കണ്ടീഷനിലാണ് ചെയ്യുന്നത്, അതായത് ഓക്സിജന്റെ സാന്നിധ്യം ഇല്ലാതെ. ഓക്കെ, പിന്നെ അവിടെ ബൈ പ്രൊഡക്റ്റ് ആയിട്ട് കാർബൺ ഡൈ ഓക്സൈഡും ഉണ്ടാകുന്നു. അതാണ് ആ ഒരു പ്രിപ്പറേഷന്റെ സമയത്ത് നമുക്ക് ബബിൾസ് ഒക്കെ ഫോം ചെയ്യുന്നത് കാർബൺ ഡൈ ഓക്സൈഡ് ആണ്. അപ്പൊ ഇങ്ങനെയാണ് നമുക്ക് എത്തനോൾ പ്രിപ്പയർ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഓർത്തു വെക്കുക, എൻസൈമിന്റെ പേര് ഒക്കെ ഓർത്തു വെക്കുക. ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് നമുക്ക് ഒരു ക്വസ്റ്റ്യൻ എന്തായാലും പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പൊ നമ്മൾ ഈ ആൽക്കഹോൾസിൽ അവരുടെ പ്രോപ്പർട്ടീസ്, ഈ ബോയിലിംഗ് പോയിന്റ്, മെൽറ്റിംഗ് പോയിന്റ്, ആ വാല്യൂസ് കാണാതെ പഠിക്കാം. പിന്നെ പ്രിപ്പറേഷന്റെ സമയത്ത് നമ്മൾ യൂസ് ചെയ്യുന്ന കണ്ടീഷൻസും കാറ്റലിസ്റ്റുകളും പിന്നെ എൻസൈമുകൾ, ആ പേരുകളൊക്കെ ഓർത്തു വെക്കാം. യൂസസും അവരുടെ കെമിക്കൽ ഫോർമുലയൊക്കെ പഠിച്ചു വെക്കാം. ഓക്കെ, അപ്പൊ ജസ്റ്റ് മോഡൽ ക്വസ്റ്റ്യൻ പോലെ ഒരു 3 ക്വസ്റ്റ്യൻ കൊടുത്താണ്. അപ്പൊ നോക്കാം നമുക്ക്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, വിച്ച് ഓഫ് ദ ഫോളോയിങ് ഈസ് നോട്ട് ദ യൂസ് ഓഫ് മെത്തനോൾ? മെത്തനോളിന്റെ യൂസ് അല്ലാത്തത്. എപ്പോഴും ക്വസ്റ്റ്യൻ നല്ലോണം വായിച്ചിട്ട് നമ്മൾ ആൻസർ ചെയ്യാവൂ കേട്ടോ. യൂസ്ഡ് ആസ് ഫ്യൂവൽ, യൂസ്ഡ് ആസ് ആന്റിസെപ്റ്റിക്, യൂസ്ഡ് ആസ് ആന്റിഫ്രീസ്, മാനുഫാക്ചർ ഓഫ് ഫോർമാൽഡിഹൈഡ്. ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യമുള്ളൂ. നമ്മുടെ മെത്തനോൾ എന്ന് പറയുന്നത് നമുക്ക് ഹാംഫുൾ ആയിട്ട് പോയിസണസ് ആയിട്ടുള്ള ഒരു സബ്സ്റ്റൻസ് ആണ്. അപ്പൊ ഒരിക്കലും അതിനെ നമുക്കൊരു ആന്റിസെപ്റ്റിക് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഫ്യൂവൽ ആയിട്ടും അതേപോലെ തന്നെ ആന്റിഫ്രീസ് ആയിട്ടും ഫോർമാൽഡിഹൈഡിന്റെ മാനുഫാക്ചറിന്റെ സമയത്തും മെത്തനോളിനെ നമുക്ക് യൂസ് ചെയ്യാം. പക്ഷെ ആന്റിസെപ്റ്റിക് ആയിട്ട് ഒരിക്കലും യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി, ആന്റിസെപ്റ്റിക്. ഓക്കെ, ആന്റിസെപ്റ്റിക് ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ആരെയാണ്? എത്തനോളിനെയാണ് കേട്ടോ. മെത്തനോളിനെ അല്ല, എത്തനോളിനെയാണ് നമ്മൾ ആന്റിസെപ്റ്റിക് ആയിട്ട് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പൊ അതൊന്ന് ഓർത്തു വെക്കാം. അടുത്ത രണ്ടാമത്തെ ക്വസ്റ്റ്യൻ,
Which of the following is used in denaturation of alcohol? Option A, methyl alcohol, B, ethyl alcohol, C, yeast, D, grain alcohol. അത് നമുക്കറിയാം. ഡീനാച്ചുറേഷൻ നമ്മൾ ഉപയോഗിക്കുന്ന ആരൊക്കെയാണ്? മെത്തനോൾ, കോപ്പർ സൾഫേറ്റ്, അതേപോലെ തന്നെ പിരിഡീൻ ആണ്. അപ്പൊ ഇതിൽ ഏതാ ഓപ്ഷൻ വരിക? നമ്മുടെ ആൻസർ വരുന്നത് മെത്തനോൾ എന്ന് പറയുന്നത് ഏതാണ്? മീഥൈൽ ആൽക്കഹോൾ ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, മീഥൈൽ ആൽക്കഹോൾ അഥവാ മെത്തനോൾ ആണ് നമ്മൾ ഡീനേച്ചുറേഷൻ ഓഫ് ആൽക്കഹോൾസിനെ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇനി അടുത്തത് തേർഡ് ക്വസ്റ്റ്യൻ. ഗ്രെയിൻ ആൽക്കഹോൾ ഈസ്, അത് നമുക്കറിയാം. എന്താണ് ഗ്രെയിൻ ആൽക്കഹോൾ? എത്തനോൾ ആണ്. ഗ്രെയിൻ ആൽക്കഹോൾ എന്ന് പറയുന്നത് എത്തനോൾ ആണ്. അതേപോലെ വുഡ് സ്പിരിറ്റ് എന്താണ് നമ്മൾ പഠിച്ചു? വുഡ് സ്പിരിറ്റ് എന്ന് പറയുന്നത് മെത്തനോൾ ആണ്. ഗ്രെയിൻ ആൽക്കഹോൾ എന്ന് പറയുന്നത് എത്തനോൾ ആണ്. ഓർത്തു വെക്കുക. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെയാണ് ഈ ഒരു ടോപ്പിക് എന്ന് വരുന്നത്. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് എല്ലാം കമന്റ്സിൽ അറിയിക്കുക. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ഓക്കെ, ബൈ, താങ്ക് യു.